ഉറക്കത്തിൽ സൗണ്ട് ഉണ്ടാക്കി. ഹായ് ഗൈസ്, എൻ്റെ പേര് ഐറ്റൻ. ഇതെൻ്റെ പുതിയ വീഡിയോ ആണ്. ഈ ചാനൽ എൻ്റെ പുതിയ വീഡിയോ ആണ്. എന്നെ നിങ്ങൾ കണ്ടുണ്ടാവില്ല. ഇന്നത്തെ ടോപ്പിക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയ തീറ്റയാണ്. കാശ് ഒറ്റ ചിലവില്ല. ഒരു പേനായിട്ട് ഒരു 3 രൂപ മാത്രമുള്ള ചിലവ്. അത് നമുക്ക് ബൈക്കുമ്പോൾ നമുക്ക് ആൾക്കാരെ പേടിപ്പിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള പോലെ നമുക്ക് അതിനോട് സൗണ്ട് ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള കേടായ പേനായാലും മതി, അത് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അവിടെ വീഡിയോ കിടക്കാം. നേരെ ഞങ്ങൾക്ക് വർഷോപ്പിക്ക് വിടാം. അപ്പോൾ നമുക്ക് നമ്മുടെ തീക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ്, പിന്നെ ഒരു പേനയുടെ ഒരു ബോട്ടിൽ മാത്രം മതി, പിന്നെ ഒരു ചെറിയ റബ്ബർ ബാൻഡ്. അപ്പോൾ നമുക്ക് വീഡിയോ മേക്കിങ് കിടക്കാം. ഒരു ചെറിയ പേപ്പറിൻ്റെ കഷ്ണം, ഇത്ര നമുക്ക് ആവശ്യമില്ല. ഈ സൗണ്ടിന് അഡ്ജസ്റ്റ് ചെയ്യുക, പലതരത്തിലുള്ള സൗണ്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി സൗണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു നമ്മുടെ സംഭവം ശരിയായി കിട്ടി. സൗണ്ട് സൗണ്ടൊക്കെ വെച്ച് ആക്കിൻ്റെ നടത്തുക. നമുക്ക് പലതരത്തിലുള്ള സൗണ്ടൊക്കെ ഇരുന്നുണ്ടാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.